ഹലോ, പുതിയൊരു വീഡിയോയിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇതാണ് സീമ ഹൈദർ. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യക്ക് വന്നിട്ട് പബ്ജി കഴിച്ചിട്ട് പ്രേമിച്ചിട്ട് വന്നെന്ന് പറയുന്ന വാർത്ത പെടുന്ന സീമാണ്. സീമക്ക് 4 മക്കളെയും പിടിച്ചിട്ടാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് ചാനലാണ് അവരെ അന്വേഷിച്ച് നടന്നിട്ട് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതവരുടെ കുട്ടികളാണ്. ഇത്തരം കുഞ്ഞു കുട്ടികളും കൈക്ക് പിടിച്ചിട്ടാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഇങ്ങോട്ട് ഈ പബ്ജി കഴിച്ച് കാമുക്കനെ തെറിഞ്ഞു വന്നിട്ട്. സീമയുടെ സംസാരവും കാര്യങ്ങളും നോക്കുമ്പോൾ തന്നെ സീമ ഭയങ്കര ആക്റ്റീവ് ഉള്ള ഒരാളുണ്ട് തോന്നുക. ഇത് ഞാൻ കൂട്ടമാണ് അവരെ കാണാൻ വരുന്നത്. ഒരു ഇപ്പം നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര ഉൾഗ്രാമമുണ്ട്, അങ്ങനെ ഭയങ്കര നാടായിട്ടുള്ള സ്ഥലങ്ങളാണ്. ചെക്കനെ കണ്ടാൽ ഭയങ്കര ചെറിയൊരു ചെക്കൻ പോലെ ഇപ്പോൾ ഇവിടെ കണ്ടില്ല. ഫോട്ടോയിലൊക്കെ ഒരു 10-14 വയസ്സുള്ള ഒരു കുട്ടി പോലെ ഉണ്ട്, 23 വയസ്സ് പോലെ പറയുന്നത്. പെൺകുട്ടീനെ സീമന് 27 വയസ്സുണ്ട്. അപ്പോൾ ഇത് സീമയുടെ ഭർത്താവാണ്. ഭർത്താവ് ഈ ഇന്ത്യൻ സർക്കാർക്ക് അവരുടെ 4 മക്കളെ എത്തിച്ച് തരാനെ പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീമ വന്ന് കല്യാണം കഴിച്ചു. അപ്പോൾ സീമയ്ക്ക് വേണ്ടി ഒരു ഈ ഒരു രാജ്യത്തേക്ക് വന്നോന്നെ ഈ രാജ്യത്തിൽ നിന്ന് വലിയൊരു ബുദ്ധിമുട്ട് മുപ്പുറൾക്ക് നേരിടാനും കിട്ടില്ല. ഇവർ കഷ്ടപ്പാടൊന്നുമില്ല, ഇവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ഇവിടെ കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് അതല്ല. ഈ പെണ്ണ് പ്രേമിച്ച ശക്തനുമായിട്ട് നല്ലപോലെ ജീവിച്ച് പോയിക്കോട്ടെ അല്ല, ഒരു കുടുംബം തകർത്തിട്ട് വന്നവരുണ്ട് വിചാരിക്കണം. 4 മക്കൾ, അതൊരു ഭർത്താവെ കണ്ടായ ഒരു പാവം മനുഷ്യൻ്റെ പോലെയാ. ഇവർക്ക് വേണ്ടി നയിക്കാൻ നയിപ്പ് കണ്ട് പറഞ്ഞാൽ നമുക്ക് അറിയും എങ്ങനത്തെ കഷ്ടപ്പാടുണ്ട്. അതിനിടയിലുള്ള സുഖ സൗകര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ കുഞ്ഞ് പിള്ളേരായിട്ട് പ്രേമിക്കുന്ന, എന്നിട്ട് മക്കളെ നിർത്തിട്ടും ഓടുന്ന, അല്ലെങ്കിൽ മക്കളെ വെച്ചിട്ട് ഓടുന്ന, അങ്ങനെ ഈ മാതിരി ഉള്ളവർക്ക് ഒരിക്കലും ഒരാളും സപ്പോർട്ട് ചെയ്യരുത്. ഇന്ന് നമ്മുടെ കുടുംബത്തിലെങ്കിൽ ഇതുമാതിരി ഒരവസ്ഥയെങ്കിൽ നമ്മൾ വെറുതെ നിൽക്കുന്ന നമുക്ക് എത്ര ടെൻഷനായിരിക്കും. മനുഷ്യർക്ക് സംഭവിക്കുന്ന ടെൻഷൻ നമ്മൾ ഈ മാതിരി സംഭവത്തിൽ ഇല്ലെങ്കിലും പലതരം ചില ടെൻഷൻ പോലെ നമ്മൾ അനുഭവിക്കുന്ന ചില വിഷമങ്ങളുണ്ട്. ഇതൊക്കെ ആ ഒരു കുടുംബങ്ങൾക്കൊക്കെ എത്രമാത്രം ബാധിക്കുന്നു, പിന്നെ ആ ഒരു കുട്ടികൾക്കൊക്കെ എത്ര വിഷമം ഉണ്ടാവും. അവരുടെ ഉപ്പ ഒരു രോഗം ചെന്നിട്ടൊന്നല്ല, അവരുടെ ഉപ്പയും ഇർത്തെറിഞ്ഞിട്ട് പെണ്ണ് മക്കളെ നിർത്തിട്ട് വേറൊരു രാജ്യത്തേക്ക് പോയുള്ളത്. ഇയാളുടെ മക്കൾ തിരിച്ചു പോട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. തിരിച്ചു പോയിക്കോട്ടെ, ഇയാളുടെ അടുത്തേക്ക് പോയിക്കോട്ടെ. ഭാര്യ വേണമെങ്കിൽ ഇവിടെ കാമുക്കനോടെ ജീവിച്ചു പോട്ടെ. മക്കൾ എന്നാലും പാകിസ്ഥാനിലേക്ക് വിടണം ഇവിടെ നിന്ന്. പിന്നെ ഇതുപോലെ നല്ലൊരു ന്യൂ വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളി അല്ലാത്ത കൊണ്ടാണ് ഭാഷയുടെ പ്രശ്നം.